ഹായ് ഓൾ, ഡോപ്പ ഫൗണ്ടേഷൻ നിന്ന് സൽമാനാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മളെ നയൻത്തിലെ ഏരിയ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് ടോപ്പിക് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി സെക്കൻഡ് ടോപ്പിക്. നമ്മൾ ഫസ്റ്റ് ടോപ്പിക്കിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു? രണ്ട് സ്ട്രേറ്റ് ലൈൻ ഉണ്ട്, ഓക്കെ, രണ്ട് പാരലൽ ലൈൻ, സോറി, ഒരു പെയർ ഓഫ് പാരലൽ ലൈൻസ് ഉണ്ട്. ആ ഒരു പാരലൽ ലൈൻസിൻ്റെ ഇടയിൽ ബേസ് എന്ന് പറയുന്നത് സെയിം ആക്കിയിട്ട്, ബേസ് എന്ന് പറയുന്നതിനെ സെയിം ആക്കിയിട്ട് ഞാൻ എത്ര ട്രയാംഗിൾ വേണമെങ്കിലും വരച്ചാലും അതിൻ്റെ തേർഡ് പോയിന്റ് പാരലൽ ലൈനിലാണ് ടച്ച് ചെയ്യുന്നത്, ബേസിന് പാരലൽ ആയിട്ടുള്ള ലൈനിലാണ് ടച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ട്രയാംഗിളിൻ്റെയും ഏരിയ എന്തായിരിക്കും? സെയിം ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, അല്ലേ? ഇനി അതിനുശേഷം നമ്മൾ പറയാൻ പോകുന്നത്, ഇതുവരെ നമ്മൾ ട്രയാംഗിൾ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ഒരു സ്ക്വയറിൻ്റെ ഒരു ട്രയാംഗിൾ റെക്റ്റാംഗിളിൻ്റെയോ ഏരിയ എന്ന് പറയുന്നത്, ഒരു സ്ക്വയറോ അല്ലെങ്കിൽ ഒരു റെക്റ്റാംഗിളോ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഏരിയ എന്ന് പറയുന്നത് നമുക്ക് എളുപ്പമാണ്, അതായത് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അതെ, നീളം ഇൻറ്റു വീതി. ഇനിയിപ്പോൾ സ്ക്വയറിൻ്റെതാണെങ്കിൽ സൈഡ് സ്ക്വയർ, അല്ലേ, വശത്തിൻ്റെ വർഗമാണ് എന്ത്, അതിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററൽ, എന്ന് പറഞ്ഞാൽ എന്താ, നാല് സൈഡുള്ള ഫിഗറിനെ, ക്ലോസ്ഡ് ആയിട്ടുള്ള, അതായത് അടഞ്ഞു കിടക്കുന്ന നാല് സൈഡുള്ള ഒരു ഫിഗറിനെയാണ് നമ്മൾ ക്വാഡ്രിലാറ്ററൽ എന്ന് പറയാം. ഇങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററൽ പ്രത്യേകിച്ച് ഒരു പ്രോപ്പർട്ടിയും തന്നിട്ടില്ല, പ്രത്യേകിച്ച് ഒരു എന്തുമില്ല, ഒരു വിശേഷതയും ഇല്ലാത്തൊരു ക്വാഡ്രിലാറ്ററലാണ്. അങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററലാണ് നമ്മളെ കയ്യിലുള്ളത്. ഇതിൻ്റെ ഏരിയ എങ്ങനെ കാണുക നമ്മൾ? കുറച്ച് കുഴപ്പിക്കുന്ന കാര്യമാണ്, അല്ലേ? പക്ഷേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട് മനസ്സിലാക്കിയ ടോപ്പിക്ക് ഇങ്ങനെയുള്ള ഒരു ക്വാഡ്രിലാറ്ററലിൻ്റെ ഏരിയ എങ്ങനെ കാണാം എന്നുള്ളതാണ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതെങ്ങനെയാണ്? ഈ കാണുന്ന ക്വാഡ്രിലാറ്ററലിന് ഞാനൊരു വികർണം, അതായത് ഡയഗണൽ വരച്ചു എന്ന് കരുതുക. ഡയഗണൽ വരച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ രണ്ട് ട്രയാംഗിൾ ആയിട്ട് മാറും, അല്ലേ? ഒന്ന് രണ്ട് എന്ന് പറയുന്ന ട്രയാംഗിൾ, ചെറിയൊരു ട്രയാംഗിളും വലിയൊരു ട്രയാംഗിളുമായിട്ട് മാറും, അല്ലേ? ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ട്രയാംഗിളിൻ്റെ ബേസ് ലൈൻ ആണല്ലോ ഈ വികർണം അല്ലെങ്കിൽ ഡയഗണൽ എന്ന് പറയുന്നത്. ഒന്നാമത് ട്രയാംഗിളിൻ്റെ, അതായത് പച്ച കണ്ണിറത്തിൽ കാണുന്ന ട്രയാംഗിളിൻ്റെ ബേസ് ആണ്. ഈ ബേസ് സൈഡിന് പാരലലായിട്ട് ഞാനൊരു ലൈൻ വരച്ചു, കാണുന്നുണ്ടോ? പാരലലായിട്ട് ഞാനിവിടെ ലൈൻ വരച്ചു. ഇങ്ങനെ ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിരിക്കുന്ന, മുന്നേ പറഞ്ഞ ആ പ്രോപ്പർട്ടിയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇപ്പോൾ രണ്ട് പാരലൽ ലൈനിൻ്റെ ഇടയിൽ ഒരു ട്രയാംഗിൾ ഉണ്ട്. ഇനി ഇതേപോലെ പല ട്രയാംഗിൾസ് നമുക്ക് ഇതേ ബേസ് ഏരിയ വെച്ചിട്ട് മൂന്നാമത്തെ പോയിന്റ്, ബേസ് സൈഡ് വെച്ചിട്ട് മൂന്നാമത്തെ പോയിന്റ് പാരലൽ ലൈനിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഞാൻ എത്ര ട്രയാംഗിൾ വരച്ചാലും അതിൻ്റെ എല്ലാം ഏരിയ ഈക്വൽ ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ പ്രോപ്പർട്ടി ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഇതാ ഒരു ട്രയാംഗിൾ ഞാൻ വരച്ചു, മൂന്നാമത്തെ പോയിന്റ് ഇതാ ഈ ഒരു സൈഡിൽ ടച്ച് ചെയ്തു, ആയോ? ഞാൻ പറഞ്ഞ രീതിയിലായോ? ഇപ്പോൾ ഈ രണ്ട് ട്രയാംഗിളിൻ്റെയും ഏരിയ സെയിം അല്ലേ? ഈ കാണിച്ചിരിക്കുന്ന പച്ച ട്രയാംഗിളിൻ്റെയും നീല ട്രയാംഗിളിൻ്റെയും ഏരിയ സെയിമാണ്. ഇനി അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ ആ ഒരു മാറ്റം? അതായത് നമ്മൾ വേറൊരു ട്രയാംഗിൾ വരച്ചു, അതേ ഏരിയയിലുള്ള എങ്ങോട്ടാ വരച്ചേ? ആദ്യം ഞാൻ ഈ ഒരു ഇതിനൊരു ക്വാഡ്രിലാറ്ററൽ ഒരു വികർണം വരച്ചു, ക്ലിയർ? എന്നിട്ട് പാരലൽ ലൈൻ വരച്ചു. പാരലൽ ലൈൻ വരച്ച ശേഷം എനിക്ക് പുതുതായിട്ടൊരു ട്രയാംഗിൾ ഇതേ ഏരിയയിൽ, ഇതിനെ ഒരു വലിയ ട്രയാംഗിളാക്കി മാറ്റണം. ട്രയാംഗിളിൻ്റെ ഏരിയ കാണാൻ എല്ലാവർക്കും അറിയില്ലേ? അതുപോലെ ഈ പറഞ്ഞിരിക്കുന്ന ക്വാഡ്രിലാറ്ററലിനെ ഒരു വലിയ ട്രയാംഗിളാക്കി മാറ്റണം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇതിനെ രണ്ടാക്കി കട്ട് ചെയ്തു, നമ്മളുടെ പ്രോപ്പർട്ടി ഉപയോഗിച്ചിട്ട് ഇതിനൊരു പാരലൽ ലൈൻ വരച്ചു. ഇനി ഈ പാരലൽ ലൈനിലേക്ക് ഇതിൻ്റെ ബേസ് ലൈൻ കൂട്ടിമുട്ടിക്കുക. ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഈ ബേസ് ലൈൻ കൂട്ടിമുട്ടിച്ചു. ഇനി ഈ മുട്ടിച്ച പോയിന്റില്ലേ, ഈ പോയിന്റിലേക്ക്, ഈ ഒരു പോയിന്റിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ഒരു ലൈൻ വരച്ചു. അപ്പോൾ എനിക്കൊരു ട്രയാംഗിൾ കിട്ടി. ഇതാ ഇതേപോലെ ട്രയാംഗിൾ കിട്ടി, കിട്ടിയല്ലോ, ഇതുപോലൊരു ട്രയാംഗിൾ കിട്ടി. ഇപ്പോൾ കിട്ടിയ ട്രയാംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ട്രയാംഗിൾ ആയില്ലേ? ഇതാ നോക്കിക്കോ, ഇതുപോലത്തെ വലിയൊരു ട്രയാംഗിളായി. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണത്? ഇതാ ഇത് ഫസ്റ്റ് ട്രയാംഗിളും ഇത് സെക്കൻഡ് ട്രയാംഗിളും, ഇതിൽ കണ്ടിരുന്ന ഫസ്റ്റ് ട്രയാംഗിളും സെക്കൻഡ് ട്രയാംഗിളും അതേ ഏരിയയിൽ ഞാൻ ഇങ്ങോട്ട് നീട്ടി വരച്ചതാണ്. ഇപ്പം നമ്മൾ പ്രോപ്പർട്ടി യൂസ് ചെയ്തപ്പോൾ എനിക്ക് എന്ത് ചെയ്തു, ഈ ഒരു ക്വാഡ്രിലാറ്ററലിനെ, ഈ ഒരു ക്വാഡ്രിലാറ്ററലിൻ്റെ ഏരിയ ഒരു ട്രയാംഗിളാക്കി. ആദ്യം ആ ക്വാഡ്രിലാറ്ററലിനെ ഞാൻ എന്താക്കി മാറ്റി, ഒരു ട്രയാംഗിളാക്കി മാറ്റി. എന്നിട്ട് ആ ട്രയാംഗിളിൻ്റെ ഏരിയ കാൽക്കുലേറ്റ് ചെയ്താൽ എനിക്ക് എളുപ്പമല്ലേ? ആ ട്രയാംഗിളിൽ ഒരു പ്രോപ്പർട്ടീസ് നമുക്കുണ്ടായിരിക്കും, ഓക്കെ. ഇങ്ങനെയാണ് നമ്മൾ ഏതൊരു ഫിഗറിനെയും, ഇപ്പം നാല് സൈഡുള്ള ഒരു ഫിഗറാണ് കിട്ടിയത്, ഇനി അഞ്ച് സൈഡുള്ള ഫിഗറാണെങ്കിലോ? ഇതാ ഈ കാണുന്ന പോലെ ഞാനിതാ പെൻഡഗൺ, പെൻഡഗൺ എന്നാ പറയാം, പഞ്ചഭുജം, മലയാളത്തിൽ പഞ്ചഭുജം എന്ന് പറയും. അഞ്ച് സൈഡുള്ളൊരു ഫിഗർ കിട്ടി. ഇനി ഈ കിട്ടിയിരിക്കുന്ന ഫിഗറിനെ ഞാൻ എന്ത് ചെയ്താൽ മതി, ഇതുപോലെ ട്രയാംഗിളാക്കി മാറ്റിയാൽ മതി. എങ്ങനെയാണ് ഇതിനെ ട്രയാംഗിളാക്കി മാറ്റുക? ഇതിനെ ട്രയാംഗിളാക്കി മാറ്റുന്നത് ശ്രദ്ധിച്ചോ,
ഏത്ര സൈഡുള്ളതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രയാങ്കിളാക്കി, ഒരു വലിയ ട്രയാങ്കിളാക്കി മാറ്റിയാൽ നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഇവിടെ ഒരു വികർണം വരച്ചു. അപ്പോൾ എൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് എങ്ങനെയായി, ഇങ്ങനൊരു ട്രയാങ്കിളുമായി അല്ലേ, അഞ്ച് ഷേപ്പിൽ. ഇനി ഞാൻ ഇതിനൊരു പാരലൽ ലൈൻ വരച്ചു, പാരലൽ ലൈൻ വരച്ചല്ലോ. എന്നിട്ട് ഞാൻ ഈ ലൈനിനെ ഇങ്ങോട്ട് കൂട്ടിമുട്ടിച്ചു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഒരു ലൈൻ ഇങ്ങോട്ട് വരച്ചു. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് എങ്ങനെയാ, ഇങ്ങനെ കിട്ടിയില്ലേ, ഇങ്ങനൊരു ഫിഗറായി കിട്ടിയില്ലേ. ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ, ഇനി അടുത്തത് ഞാൻ ഇതിനെ വീണ്ടും കട്ട് ചെയ്തു. ക്ലിയർ അല്ലേ, ഞാൻ ഇതിനെ വീണ്ടും കട്ട് ചെയ്തു. വീണ്ടും കട്ട് ചെയ്ത ശേഷം ഞാൻ വീണ്ടും ഇതിനൊരു പാരലൽ ലൈൻ വരച്ചു. പാരലൽ ലൈൻ വരച്ച ശേഷം ഞാനിതാ ഇവിടെ ബേസ് ലൈൻ കൂട്ടിമുട്ടിച്ചു, ഇവിടുന്ന് ഒരു ലൈൻ ഇങ്ങോട്ട് വരച്ചു. അപ്പോൾ എനിക്ക് ടോട്ടൽ ട്രയാങ്കിൾ എന്ന് പറയുന്നത് വലിയൊരു ട്രയാങ്കിളായിട്ട് ഇങ്ങനെ കിട്ടി. രണ്ട് സൈഡിനെയും ഞാൻ താഴോട്ട് കൊണ്ടുവന്നു. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, രണ്ട് പാരലൽ ലൈനിൻ്റെ ഇടയിൽ ഞാൻ എത്ര ട്രയാങ്കിൾ സെയിം ബേസായിട്ട് വരച്ചാലും അതിൻ്റെ എല്ലാം ഏരിയ എന്തായിരിക്കും, ഈക്വലായിരിക്കും. അതേ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് നമുക്ക് എത്ര സൈഡുള്ള ഫിഗറിനെ തന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യാൻ അതിനാദ്യം ട്രയാങ്കിളിലേക്ക്, ഓരോ സൈഡിനായിട്ട് ട്രയാങ്കിളിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സിമ്പിളായിട്ട് അവയുടെ ഏരിയ കണ്ടുപിടിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുന്നത്. ഈ സെക്കൻഡ് ടോപ്പിക്ക് വളരെ എളുപ്പമാണ്, കുറച്ചൊന്ന് നമുക്ക് ചിന്തിക്കണം ഏത് രൂപത്തിൽ വെക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ടോപ്പിക്ക് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നമുക്ക് ഇനി തേർഡ് ടോപ്പിക്കാണുള്ളത്, ട്രയാങ്കിൾ ഡിവിഷൻ എന്ന് പറയുന്നത്. ആ ഒരു ടോപ്പിക്കോട് കൂടി നമ്മളെ ഫസ്റ്റ് ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഓക്കെ, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ആയിട്ട് തന്നെ നമ്മൾ ഡോപ്പ ഫൗണ്ടേഷൻ വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കുട്ടികൾക്ക് ജോയിൻ ചെയ്ത കുട്ടികൾക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ടോപ്പിക്കായിട്ട് നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ടോപ്പിക് കൂടെയാണ് നമ്മൾ ഈ നയൻത് സ്റ്റാൻഡേർഡിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഏരിയയിലുള്ളത്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.